ഹലോ, എല്ലാവർക്കും ചാരു സ്പീഡ് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 2020 മോഡലായിട്ടുള്ള പെട്രോൾ സ്വിഫ്റ്റ് ഡിസയറാണ്. ഈ ഒരു വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു നോയ്സ് വരുന്നുണ്ട് എൻജിൻ സൈഡിൽ നിന്ന്. വളരെ സൈലൻ്റ് ആയിട്ടിരുന്ന് നമ്മൾ ശ്രദ്ധിച്ച് കേട്ടാലേ അത് മനസ്സിലാവുള്ളൂ. എന്തായാലും നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇഗ്നീഷൻ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം 55,520 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ സൗണ്ട് ശ്രദ്ധിച്ച് കേൾക്കാം. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ക്യാബിലിരുന്ന് നോക്കുന്ന സമയത്ത് വീഡിയോയിൽ അധികമായിട്ട് നമുക്ക് കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ബോണറ്റ് തുറന്നിട്ട് നമുക്കൊന്ന് നോക്കാം. ഇപ്പം നോക്കോട്ടോ, ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഒരു അബ്നോർമൽ നോയ്സാണ്. ഈ ഒരു വാഹനങ്ങളെ കുറിച്ചിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇഞ്ചിൻ്റെ നോയ്സ് അല്ലാതെ അഡീഷണൽ ആയിട്ട് ഒരു നോയ്സ് വരുന്നുണ്ട്. കേട്ടില്ലേ ആ ഒരു സൗണ്ട്? നമ്മൾ നേരെ ഈ ഒരു വാട്ടർ പമ്പ് ബെൽറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന സമയത്ത് ഇതാ എൻ്റെ അറ്റത്ത് കിടക്കുന്നുണ്ട് ഒരു ചിരട്ടാട്ടോ. ഇതെങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എലിൻ്റെ പണിയാണ്. ഇതിനെക്കൊണ്ട് വല്ലാത്തൊരു ശല്യം കേട്ടോ. അപ്പോൾ ഇവരെടുത്ത് കൊണ്ടുവന്ന് ഈ ഒരു സംഭവത്തിൽ കൊണ്ടുവന്ന് ഇട്ടതാണ്. എന്തോ ഭാഗ്യത്തിന് ബെൽറ്റൊന്നും പൊട്ടിയില്ല. ഇത് കണ്ടില്ലേ, അതിന് ഉദാഹരണമാണ് എലിയുടെ കാൽപ്പാടാണ് കേട്ടോ അത് കാണുന്നത്. മൊത്തം ഇഞ്ചിനിൽ മൊത്തം ആ ഒരു സംഭവമുണ്ട്. ഇത് പൊട്ടി എങ്ങാനും ആ ബെൽറ്റിൽ കയറി നിന്നാണെന്നുണ്ടെങ്കിൽ, കസ്റ്റമർ അറിയാത്ത ആളാണെന്നുണ്ടെങ്കിൽ പൊട്ടി ഓവർ ഹീറ്റായി ഇഞ്ചിനടക്കം പണിയെടുക്കേണ്ടി വന്നേനെ. ഈ ഒരു ചെറിയ എലിൻ്റെ ഒരു കാര്യം കണ്ടില്ലേ, എത്ര വലിയ ചിരട്ടയെടുത്ത് ഇതിനുള്ളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. എന്തായാലും വാഹനം നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ചിരട്ട വളരെ സിമ്പിളായിട്ട് എടുത്തു. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസമായിട്ടുണ്ട് തോന്നുന്നുണ്ട് ഈ ഒരു സാധനം അതിനുള്ളിൽ കിടക്കാനായിട്ട്. അപ്പോൾ അധികം ചിലവില്ലാതെ തന്നെ നമ്മൾ പെട്ടെന്ന് ഈ ഒരു കംപ്ലൈൻറ്റ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബെൽറ്റിൻ്റെ ഭാഗത്തോ അതേപോലെ തന്നെ അതിൻ്റെ ഓൾട്ടർനേറ്റർ, വാട്ടർ പമ്പിൻ്റെ ആ ഒരു ടീത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ വൃത്തിയായി നോക്കിയിട്ടോ. അവിടെ ഒന്നും സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ബെൽറ്റും മാറ്റേണ്ടി വന്നിട്ടില്ല. പിന്നെ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നോക്കി പക്കയായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം.